കെ സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റിലെ പ്രതിസന്ധി നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. സപ്ലൈകോയിൽ സാധനങ്ങൾ ഇല്ല എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുന്നുവെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ ഷാഫി പറമ്പിൽ പറഞ്ഞു. സപ്ലൈകോയെ തകർക്കുന്നത് ഭരണപക്ഷത്തെ മുൻനിരയിലിരിക്കുന്നവരാണ്. സംസ്ഥാനത്ത് ആകെ വിലക്കുറവുണ്ടാകുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമാണെന്നും ഷാഫി പറമ്പിൽ പരിഹസിച്ചു. അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ലഭ്യമല്ല എന്ന് ഒരു മന്ത്രി തന്നെ ഇവിടെ പറയുമ്പോൾ ഞങ്ങളാരും കുത്തകകൾക്ക് വേണ്ടി സപ്ലൈകോയെ തകർക്കാൻ നിൽക്കുന്നവരല്ല. ഞങ്ങളാരും ആ ജീവനാടി അറ്റുപോവാൻ ആഗ്രഹിക്കുന്നവരല്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന ചിലരുണ്ട് എന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ നോക്കിയല്ല, അങ്ങേക്ക് പരിമിതികൾ ഉണ്ടാവാം, ആ മുൻനിരയിൽ നോക്കി നിൽക്കുന്ന ആളുകളെ തന്നെയാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സാർ, CPI സംസ്ഥാന കൗൺസിൽ നിരീക്ഷിച്ചാൽ, CPI സംസ്ഥാന കൗൺസിലിൻ്റെതായി പുറത്തു വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ സാർ ഒരു കാര്യം മനസ്സിലാക്കാം. ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. നിലവിലെ പ്രതിസന്ധി താൽക്കാലികമാണെന്നും സപ്ലൈകോയെ സംരക്ഷിക്കുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil വ്യക്തമാക്കി. കുത്തക കമ്പനികൾ നമ്മുടെ ഗ്രാമങ്ങളിൽ കടന്നു വരാൻ ശ്രമിക്കുന്നത് ഇതുപോലൊരു പ്രസ്ഥാനത്തെ തകർച്ചയെ സംബന്ധിച്ചും തകർക്കുക എന്ന ലക്ഷ്യവും വ്യാപകമായി പ്രചാരം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിയതാണ് സാർ. സപ്ലൈകോയെ സംരക്ഷിക്കാൻ ശക്തിപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. സർക്കാർ ഈ ഉത്തരവാദിത്വം നിർവഹിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു മാറ്റവുമില്ല. നിലവിൽ നേരിടുന്ന പ്രയാസങ്ങൾ താൽക്കാലികമായിട്ടുള്ള പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങൾ മാറ്റാനുള്ള എല്ലാ നടപടിയിലേക്കും സർക്കാർ നീങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം ഈ സഭയെ ഞാൻ അറിയിക്കുകയാണ്. കുത്തക കമ്പനികൾക്കായി സർക്കാർ സപ്ലൈകോയ്ക്ക് ദയാവധം ഒരുക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ കുറ്റപ്പെടുത്തി. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. VA ഗിരീഷ് തിരുവനന്തപുരത്തിന് വിവരങ്ങൾ നൽകാനുണ്ട്. ഗിരീഷ്, ഈ വിലക്കയറ്റം അതുപോലെ തന്നെ ഈ സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ നൽകുന്നതിൽ ഉള്ള തടസ്സം ഇങ്ങനെ തുടങ്ങി സംസ്ഥാനത്തിൽ സാധാരണക്കാരുടെ ജനജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന നിലയ്ക്കാണല്ലോ പ്രതിപക്ഷം ഇത് ഉന്നയിച്ചത് സഭയിൽ. എങ്ങനെയായിരുന്നു ഭരണപക്ഷം ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്? സഭയിൽ എന്താണ് സംഭവിച്ചത്? പ്രതിപക്ഷം സഭ വിട്ടു പോകാൻ കാരണമായത് എന്താണ്? ഗോപികൃഷ്ണൻ, സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെ സർക്കാർ അവഗണിക്കുന്നു, അതോടൊപ്പം തന്നെ സബ്സിഡി സാധനങ്ങൾ ഈ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമല്ല തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷത്ത് നിന്ന് ഷാഫി പറമ്പിൽ ഈ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സപ്ലൈകോയിൽ സാധനങ്ങൾ ഇല്ല എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുന്ന അവസ്ഥയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചൊരു കാര്യം. വിഷയം ഇവിടെ ഉന്നയിക്കുന്നതും എഴുതി തരുന്നതും കൈയക്ഷരം നന്നാകാനല്ല, ഇത് ജനങ്ങളുടെ വിഷയമാണ്. CPI സംസ്ഥാന കൗൺസിൽ ഉയർന്ന ചില വിമർശനങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുണ്ടായിരുന്നു പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഇക്കാര്യത്തിൽ ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയത്. സപ്ലൈകോയെ തകർക്കാൻ എന്നത് ഭരണപക്ഷത്തെ മുൻനിരയിൽ ഇരിക്കുന്നവർ തന്നെയാണ്. CPI സംസ്ഥാന കൗൺസിലിൽ ഭക്ഷ്യമന്ത്രിയുടെ ഭാര്യ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിമർശനം ഉന്നയിക്കുന്നു. ഇക്കാര്യങ്ങളാണ് പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ എല്ലാം തന്നെ മന്ത്രി GR Anil നിഷേധിക്കുകയായിരുന്നു. വിപണി ഇടപെടൽ നടത്താൻ സപ്ലൈകോ ഇപ്പോഴും പര്യാപ്തമാണ്. മാത്രമല്ല ഇക്കാര്യത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിൽ വിപണി ഇടപെടൽ സർക്കാർ ഫലപ്രദമായി നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സംസ്ഥാനത്ത് വിലക്കയറ്റം കുറവാണ് എന്നും മന്ത്രി GR Anil വ്യക്തമാക്കി. ഇപ്പോൾ സപ്ലൈകോയിൽ ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ട് താൽക്കാലികമാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേന്ദ്രവിഹിതത്തിലുണ്ടായ കുറവാണ്. ഇത് ക്ഷേമ പദ്ധതികളെയും അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ പ്രവർത്തനത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നുള്ളതാണ് മന്ത്രി GR Anil വ്യക്തമാക്കിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD സതീശൻ ചൂണ്ടിക്കാട്ടിയത് സപ്ലൈകോയെ സർക്കാർ ദയാവധത്തിന് ഇരയാക്കുന്നു, സർക്കാർ ഇതിനെ അവഗണിക്കുകയാണ്, ഇത്തരത്തിൽ ഒരു വിലക്കയറ്റത്തിലേക്ക് സംസ്ഥാനത്തെ തള്ളിവിടുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഗോപികൃഷ്ണൻ. VA ഗിരീഷ് ആണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.